വെൽക്കം ബാക്ക് ടു എ കിച്ചൺ ഫിലോസഫി. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പൈസി ആയിട്ടുള്ള അതുപോലെ നല്ല രുചിയുള്ള കേത്തൽ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. കേത്തൽ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ ചെറിയ പീസസ് ആയി എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. 2.5 ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചതച്ചത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ചേർക്കുന്നത് ഈ ചിക്കൻ ഫ്രൈക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ പെരുംജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിൽ ഈ മസാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ മിനിമം 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഈ മസാല ചിക്കനിൽ നന്നായി പിടിക്കുകയുള്ളൂ. ചിക്കൻ ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചൂടായ കടായിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും രുചി. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ഭാഗം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റേ ഭാഗവും നമുക്ക് തിരിച്ചിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കന് 2 ഭാഗവും നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഈ ചിക്കൻ എടുത്തു മാറ്റാം. ഈ ചിക്കന് കുറച്ചുകൂടെ എരിവും രുചിയും കൂട്ടാൻ വേണ്ടിയിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം മൊരിയിച്ചെടുക്കരുത്. പെട്ടെന്ന് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റണം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിൽ ചേർത്തിട്ട് സെർവ് ചെയ്യാം. റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിക്കുന്ന അതേ രുചിയിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കേത്തൽ ചിക്കൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇറ്റ്സ് ലുലു മർജാൻ സൈനിങ് ഓഫ്. ബൈ.